ഹലോ, നമസ്കാരം. ദോഹക്കാരൻ്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സുഹേൽ. ഇന്നത്തെ വ്ളോഗ് നമ്മളൊരു അഡ്വഞ്ചറസ് ട്രിപ്പ് പോകുന്നതിൻ്റെയാണ്. നമ്മൾ ഇന്ന് ഫാമിലി ആയിട്ട് കയാക്കിങ്ങിന് പോവാണ്. നമ്മളെ മീറ്റിംഗ് പോയിന്റ് അൽഖോർ ദഖീറ അൽമീറിൻ്റെ അടുത്താണ്. അപ്പോൾ നമ്മൾ അൽഖോറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ മുമ്പിൽ ദോഹ മെട്രോൻ്റെ റെയിൽ കാണാൻ പറ്റും. ഇത് അൽഖോറിലേക്ക് ദോഹയിൽ നിന്ന് ഉണ്ടാക്കിയ പുതിയ റോഡാണ്. 8 ലൈൻ റോഡാണ്. ഇവിടുന്ന് 20 മിനിറ്റ്സ് കൊണ്ട് അൽഖോർ എത്താമെന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് വേൾഡ് കപ്പ് സ്റ്റേഡിയം. ലുസൈൽ സ്റ്റേഡിയം കൺസ്ട്രക്ഷനാണ് ഈ കാണുന്നത്. നമ്മുടെ റൈറ്റ് സൈഡിൽ 80,000 ആളുകൾക്ക് കപ്പാസിറ്റിയാണ് ഈ സ്റ്റേഡിയത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. ഈ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് 2022 ഫിഫ വേൾഡ് കപ്പ് ഫുട്ബോളിൻ്റെ ഇനോഗ്രേഷനും ഫൈനൽ മാച്ചും നടക്കാൻ പോകുന്നത്. ഈ ഒരു സ്റ്റേഡിയം കണ്ടോ, ഇതാണ് അൽബൈത്ത് സ്റ്റേഡിയം. അറേബ്യൻ നാടുകളിൽ കാണുന്ന ടെൻറ്റിൻ്റെ മാതൃകയിലാണ് അൽബൈത്ത് സ്റ്റേഡിയം ഉണ്ടാക്കിയിട്ടുള്ളത്. ഫിഫ വേൾഡ് കപ്പ് 2022 സെമി ഫൈനൽ മാച്ച് വരെ ഇവിടെ നടക്കും എന്നാണ് പറയുന്നത്. 60,000 ആളുകൾക്കുള്ള സീറ്റിംഗ് കപ്പാസിറ്റിയാണ് ഈ സ്റ്റേഡിയത്തിലുള്ളത്. 365 അഡ്വഞ്ചേഴ്സ് എന്നുള്ള കമ്പനി വഴിയാണ് നമ്മൾ കയാക്കിംഗ് ഇൻ മാംഗ്രോവ്സ് വിത്ത് ബാർബിക്യൂ വൗച്ചർ എടുത്തിട്ടുള്ളത്. അഡൽട്ട്സിന് 200 റിയാലും 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് 150 റിയാലുമാണ് ഇവരുടെ ചാർജ്. അപ്പോൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കയാക്കിംഗ് ചെയ്യാൻ പോകുന്നത്. നല്ല ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാവുന്ന പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ നോക്കാം എങ്ങനെയുണ്ടാവുന്നത്. So when we saw the island, it's all the color. It's maroon. So say hello. Hello. Adam. Hello.
അടിപൊളി വ്യൂ ആണ്. തുഴച്ചിൽ മാത്രമേ ഇതിൻ്റെ ഒരു പ്രശ്നമുള്ളൂ, പക്ഷേ ഉഷാറാണ്, നല്ല വ്യൂ ആണ്. കുട്ടികളെല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്യും. മാംഗ്രോവ്സിൻ്റെ ഇടയിലൂടെ ആയതുകൊണ്ട് നല്ല രസമുണ്ട്. ഞാൻ കണ്ടോ അങ്ങനെ ഡീസൻ്റായിട്ട് തുഴയാതെ ഇരിക്കുകയാണ്. ഇവിടുന്ന് സൺസെറ്റ് കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. അവിടെയാണ് സ്റ്റേഡിയം അൽക്കോർ, ഇവിടെയാണ് അൽക്കോർ കോർണിഷ്, അൽക്കോർ കമ്മ്യൂണിറ്റി ഹോസ്പിറ്റൽ. തുഴച്ചിലൊക്കെ കഴിഞ്ഞു വന്നാൽ നല്ല അടിപൊളി ബാർബക്യൂ ഉണ്ട്. നമ്മളെ എൻ്റെ കളറ് കണ്ടാൽ തന്നെ തുഴച്ചിൽ ചെയ്തപ്പോൾ ഉണ്ടായതിനേക്കാളും വിശപ്പ് കണ്ടാൽ തന്നെ ഉണ്ടാവും.